ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഓരോ ബിസ്ക്കറ്റും പാലും വെച്ച് ഒരു അടിപൊളി കേക്കാണ്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണിൽ പ്രസ് ചെയ്താൽ ഞാൻ എഴുതുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ലോക്ക്ഡൌൺ ഒക്കെ ആയതുകൊണ്ട് എല്ലാവരും വീട്ടിലിരിക്കുകയായിരിക്കും. അതിനാൽ അവർക്കൊക്കെ സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കേക്കാണിത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കണം. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ 120 ഗ്രാമിൻ്റെ 2 പേക്ക് ഓരോ ബിസ്ക്കറ്റും ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോ ബിസ്ക്കറ്റ് പൊട്ടിച്ചെടുക്കാം. ഒരു പാക്ക് ബിസ്ക്കറ്റ് ഇതിലേക്ക് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഞാനിവിടെ ഓരോ ബിസ്ക്കറ്റ് നന്നായി തന്നെ പൊടിച്ചൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാല് ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനു മുമ്പായി ഇതിലേക്ക് 1 teaspoon ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം. 1/2 teaspoon ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ എടുത്തു വെച്ച പാല് കുറേശ്ശേ ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പരുവമാവുന്നത് വരെ നമ്മുടെ കേക്ക് ബാറ്റർ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു പാൻ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഇതുപോലത്തെ ഒരു റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ കേക്ക് ബേക്ക് ചെയ്യാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലും ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഞാനിതിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കേക്ക് ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിനൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതെന്തിനാണെന്ന് വെച്ചാൽ എയർ ബബിൾസ് കാണാം. അതിന് നമ്മുടെ പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കേക്ക് ബാറ്റർ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായി ഒന്ന് അടച്ചു വെക്കാം. കേക്ക് ബേക്ക് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇടേണ്ടത്. ഇപ്പോൾ ഒരു 25 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് കേക്ക് ബേക്ക് ആയി ഒന്ന് നോക്കാം. കേക്ക് നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഞാൻ ടോപ്പിക്ക് വെച്ച് ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. നല്ല ക്ലീനായിട്ട് തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. നമുക്ക് കേക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കേക്ക് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയി നല്ല പൊങ്ങി വന്നിട്ടുണ്ട് നമ്മുടെ കേക്ക്. നിങ്ങളെല്ലാവരും ഇനി ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണിൽ പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അടുത്ത വീഡിയോയുമായി കാണാം. ബൈ ബൈ.